ഹലോ ഗൈസ്, ഇപ്പൊ ഞാൻ എന്റെ ഫ്രണ്ടിന്റെ വീട്ടിലാണ്. അവിടെ ചെന്നപ്പോഴല്ലേ അറിയണത് സ്റ്റാർ ഫ്രൂട്ട്. അത് കണ്ട ഉടനെ ഞാൻ വലിച്ചു വാരി പറിച്ച് അപ്പൊ തന്നെ അങ്ങോട്ട് വായിലേക്കിട്ടപ്പോ ഞാൻ നിങ്ങളത് കാണിക്കാൻ വേണ്ടി ജസ്റ്റ് അടിപൊളിയാണെന്നൊക്കെ പറയും തലേ കാട്ടി. പക്ഷേ അതങ്ങോട്ട് ഇറക്കി കഴിഞ്ഞപ്പോഴാണ് ഗൈസ് അറിയുന്നത് നല്ല പുളിയാണ് ഗൈസ്. പക്ഷെ അത് കണ്ടു നിൽക്കാൻ നല്ല രസമാണ്. നല്ല മഞ്ഞ ഓറഞ്ച് കളറിലെ സ്റ്റാർ ഫ്രൂട്ട് എന്ത് രസമാണെന്ന് അറിയാമോ ഗൈസ്?